ഒരുപാട് നാളുകൊണ്ട് നമ്മൾ പറയുന്നുണ്ട് റോസ് റോസിൻ്റെ കെയർ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് നമ്മൾ വീഡിയോ കണ്ടു, ഒരുപാട് പേര് ചെയ്തു. അന്നേരം ഇപ്പം നമുക്ക് ഇപ്പം ഇൻഡോഫിൽ ഒരുപാട് പേര് ചോദിച്ചു ഒരു സംശയം, ഫംഗിസൈഡ് എന്താണ് കൊടുക്കേണ്ടത്. ഫംഗിസൈഡ് എന്ന് പറഞ്ഞാൽ താണ്ടെ കണ്ടില്ലേ മാംഗോസെപ് 75% WP, അതിനകത്ത് ഇൻഡോഫില് ആവാം. ഇൻഡോഫില് മാംഗോസെബ് ഡൈസെബ് എന്നൊക്കെ പറയുന്ന കോഷൻ താണ്ടെ കണ്ടില്ലേ ഗ്രീൻ, അതായത് പെർസെൻറ്റേജ് ഡേഞ്ചർ ടോക്സിസിറ്റി കുറഞ്ഞ ഒരു സാധനമാണ്, അതായത് ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനം അല്ല ഈ ഇൻഡോഫില് അല്ലെങ്കിൽ മാൻസെബ് മാംഗോസെബ് എന്ന് പറയുന്ന സാധനം. ഇത് ഇൻഡോഫില് എന്നാണ് നമ്മൾ പറയാറ് സാധാരണ. നമ്മൾ നല്ല അത്യാവശ്യം എല്ലാവരും മാംഗോസെബ് എന്നാണ്, മാംഗോസെബിൻ്റെ ഒരു ഇതാണ് ഇതിനകത്ത് നിന്നാണ് എടുക്കേണ്ടത്. മാക്സിമം നല്ലൊരു ഫംഗിസൈഡാണ്. അതിന് ഇതിനകത്ത് നിന്ന് ഒരു സ്പൂൺ എടുക്കുക, 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് നല്ലപോലെ കലക്കിയതിന് ശേഷം പമ്പിലോട്ട് അരിച്ചെടുക്കുക. അതിനുശേഷം വേണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. പറ്റുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു വെറ്റിംഗ് ഏജൻറ്റും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് ചെടിയുടെ ഇലയിൽ വാട കുറച്ച് നിൽക്കാനായിട്ട് അത് ഉപകാരപ്പെടും. അതേപോലെ തന്നെ അടുത്തതായിട്ട് പച്ചക്കറികളിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു മെഡിസിനാണിത്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ നീമിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ്, നിംബിസിലിൻ എന്നാണ് ഇതിനറിയപ്പെടുന്നത്. അതിനകത്തുനിന്ന് ഒരു 8 മില്ലി 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് നല്ലപോലെ ഒന്ന് കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പച്ചക്കറികളിൽ നമുക്ക് കൊടുക്കാനായിട്ട് ഏറ്റവും നല്ല ഒരു മരുന്നുകളുടെ കൂട്ടത്തിൽ അത്യാവശ്യം, അതായത് ടോക്സിസിറ്റി കുറഞ്ഞ ഒരു മെഡിസിനാണ് നിംബിസിഡിന്. അത് ലൈറ്റായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. റീവയാണ്, റീവ 5 എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്. അത് നല്ല നല്ലൊരു മെഡിസിനാണ്. അതിനകത്ത് നിന്ന് കറക്റ്റായിട്ട് ടാറ്റയുടെ ഒരു പ്രോഡക്റ്റാണ്, നല്ല ഈൽഡുള്ള ക്രോപ്സിനും കൊടുക്കാം, അതേപോലെ തന്നെ ഫ്ലവർ ഐറ്റത്തിന്, അതേപോലെ തന്നെ റോസിന് ഏറ്റവും നല്ലതാണ്. അതിൽ നിന്ന് ഒരു 4 മില്ലി 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് നല്ലപോലെ ഒന്ന് കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ റീവ കൊണ്ട് ഒരു പരിധി വരെയുള്ള കീടങ്ങളെ നമുക്ക് ഒഴിവാക്കി റോസിനെ നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് നല്ല ഒരു 15 ദിവസം ഗ്യാപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. 15 ദിവസം ഗ്യാപ്പിൽ കൊടുത്താൽ ഏറ്റവും നല്ല ഒന്നാണ് റീവ. അടുത്തതായിട്ട് സീഡോമോണസ് ഫ്ലൂറസെൻസ് ആണ്. സീഡോമോണസ് ഫ്ലൂറസെൻസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ആൻറ്റി ഫംഗൽ ആൻറ്റി ബാക്ടീരിയൽ ബയോ കൺട്രോൾ ഏജൻ്റ് ആണിത്. അത് ബയോളജിക്കലായിട്ടുള്ള ഒരു കൺട്രോൾ ഏജൻ്റ് ആണ്. ഒരു പരിധിവരെ ശലഭ ചെറിയ ചെറിയ പ്രാണികളുടെ ദേഹത്ത് താഴ്ന്നിറങ്ങിയിട്ട് അത് നശിപ്പിച്ച് കളയുകയോ അതേപോലെ തന്നെ കോളിഫ്ലവറിന് വരെ കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. പപ്പായ പോമഗ്രാനേറ്റ് അതേപോലെ എല്ലാത്തിനും കൊടുക്കാം. അതേപോലെ തന്നെ പച്ചക്കറികൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് നല്ലപോലെ ഒന്ന് കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പൂവാളിയിലെടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അതേപോലെ തന്നെ വലിയ ക്രോപ്പുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 10 മുതൽ 25 ഗ്രാം വരെ വെർമി കമ്പോസ്റ്റിൻ്റെ കൂടെയോ അല്ലെങ്കിൽ സോയിലിൻ്റെ കൂടെയോ മിക്സ് ചെയ്തതിന് ശേഷമായിട്ട് അത് റൂട്ട് സോൺ, അതായത് മൂടിൻ്റെ 4 വശവും ഇട്ടത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. ജമന്തി തോട്ടമോ അല്ലെങ്കിൽ ബന്ദിത്തോട്ടമോ കാണും. അന്നേരം അതിന് ഏറ്റവും നല്ലതായിട്ട് ആ മണ്ണ് മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ പിറ്റുണ്ടാക്കുന്ന സമയത്ത് ഒരു 250 ഗ്രാം എടുത്ത് മിക്സ് ചെയ്ത്, അതായത് ക്രോപ്പിൻ്റെ വലിയ ബെഡിനകത്തേക്ക് ഒരു 250 ഗ്രാം ബയോഷീൽഡ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. അത് വാട്ടറിൽ ലയിപ്പിച്ചിട്ട് ഒഴിച്ചതിന് ശേഷം നമുക്ക് റൂട്ട് സോണിൽ 15-20 സെൻറ്റിമീറ്റർ ഡെപ്തിൽ വീഴത്തക്ക രീതിയിൽ നല്ലപോലെ മണ്ണിൽ മിക്സ് ചെയ്ത് വേണം പിറ്റുണ്ടാക്കാനായിട്ട്. നല്ല ഒന്നാണ്. അന്നേരം റോസിനെ സംബന്ധിച്ച് അറിയാമല്ലോ, ഇപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് നമ്മൾ മരുന്ന് ഒരു സെറ്റ് മരുന്ന് കൊടുത്തു, വളം കൊടുത്തു. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മണ്ടകൾ പ്രൂൺ ചെയ്യുകയാണ്. മണ്ടകൾ കൈകൊണ്ട് തന്നെ അതാണ്ടേ നമ്മൾ കട്ടിയുണ്ട്, നല്ല ഷാർപ്പായിട്ടുള്ള കട്ടർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്താൽ മതി. അതുപോലെ പൂവുണ്ട, ഇത് മഴ സമയത്ത് വരുന്ന ഒരു വലിയ രോഗമാണ്. പൂക്കൾ വന്നതിന് ശേഷം അതങ്ങ് കരിമട്ടായിട്ട് പോകുന്നു എന്ന് തന്നെ അറിയപ്പെടുന്നത്. കണ്ടില്ലേ പ്രാണികൾ അടിക്കുന്നതും അത് ഫംഗസ് കൊണ്ടും അങ്ങനെ വരാം. കണ്ടില്ലേ ഇതിനെ നമ്മൾ 2 ഇല താഴെ വെച്ച് അതാണ്ടേ ഇവിടെ വെച്ച് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കളയും. പഴയ പൂക്കളാണ് തൈ നിൽക്കുന്നത്. ഇതേപോലെ പഴയ മൂക്കൾ നിന്നാലും നമ്മൾ കൈകൊണ്ട് തന്നെ അത്യാവശ്യം കട്ട് ചെയ്ത് കളയും. ഇല്ലെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് കൊണ്ട് കട്ട് ചെയ്ത് കളയുക. അതാണ്ട് ഇതിപ്പം പഴയ പൂക്കളാണ്, 2 ഇല താഴെ വെച്ച് കട്ട് ചെയ്ത് കളയുന്നു. കണ്ടില്ലേ കത്രിക വെച്ച് തന്നെ ചെയ്യുക, കത്രിക വെച്ച് തന്നെ ചെയ്യുക. നമ്മൾ നഖം നന്നായിട്ട് വളർത്തിയെടുത്ത് കട്ട് ചെയ്ത് കളഞ്ഞാലും ചിലപ്പോൾ അവിടെ ഇൻഫെക്ഷൻ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അന്നേരം പരമാവധി കത്രിക ഉപയോഗിച്ച് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം പുതിയ തളിരുകൾ വരുന്നതാണ്. കണ്ടില്ലേ പുതിയ തളിരുകളാണ്. ഈ പുതിയ തളിരുകളിൽ നിന്നാണ് പുതിയ മുട്ടുകൾ വരാറ്. ഇതാണ്ട് പുതിയ മുട്ടുകളാണ് വരുന്നത്. ഇതാണ്ട് കണ്ടില്ലേ ഇതാണ്ട് പുതിയ മുട്ടാണ്.
ഈ കരിമുട്ടാണ് ആദ്യമേ കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് വലിയ മുട്ടുകൾ കിട്ടുന്നത്. ഞാനിപ്പോൾ അത് തൊടുന്നില്ല, പലർക്കും ഇഷ്ടപ്പെടുന്നില്ല, പലർക്കും അതേപോലെ പൂക്കൾ വരുമ്പോഴത്തേക്ക് കരിമുട്ടാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളത് കട്ട് ചെയ്ത് കളയുന്നില്ല. നല്ല അടിപൊളിയായിട്ട് കയറി വരും. അതേപോലെ തന്നെ മരുന്നുകൾ ഇപ്പോൾ ഏതൊക്കെയാണ് കൊടുക്കേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായി. അതേപോലെ തന്നെ ലൈറ്റായിട്ട് DAP ഒരു അര സ്പൂൺ DAP വീതം വലിയ ചട്ടികളിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ കയറി വരും, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നു എന്നുള്ളതിനുള്ള തെളിവാണ്. നമ്മളിപ്പോൾ സ്റ്റാൻഡേർഡ് റോസിംഗ് മഴയത്ത് നിൽക്കുന്ന ഒരു രീതിയാണ് ഈ കാണുന്നത്. മഴയിപ്പോൾ കഴിഞ്ഞു, എന്നിട്ട് നല്ല വല്ലതാണ് ഡാർക്ക് യെല്ലോ വൈറ്റ് ഇതാണ്ടേ റോസ്. ഇതിനകത്ത് രണ്ട് വെറൈറ്റി നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. വീഡിയോ അന്ന് ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മൾ ഈ പ്ലാന്റിൻ്റെ ഒക്കെ കണ്ടതാണ്. അന്നേരം വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിശദമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാവുന്ന രീതിയിൽ കാണുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അതേപോലെ മെസ്സേജ് ചെയ്യാൻ ചിലപ്പം സമയം കിട്ടിയെന്ന് വരില്ല. ലൈവ് നഴ്സറിയാണ് തന്നെ അടല്ലേ, തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ലൈവ് നഴ്സറിയാണ്. ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും, അന്നേരം എന്തെങ്കിലുമൊക്കെ കൊടുത്തില്ല കൊടുക്കണ്ടേ. അതിന് ചെടികളൊക്കെ കൊടുത്തു വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ സമയമുണ്ട് കിട്ടി എന്ന് വരില്ല. അതേപോലെ തന്നെ പല സമയത്തും ആമ്പൽ കുളങ്ങളുടെ താമരക്കുളങ്ങളുടെ ഒക്കെ അടുത്തായിരിക്കും. അന്നേരം വെള്ളം ഫോൺ വെള്ളത്തിൽ വീണ് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒന്ന് മനസ്സിലാക്കുക.